സ്വദേശിനിയായ ബാർ ഡാൻസർ നൽകിയ ലൈംഗിക പീഡന പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മൂത്ത മകൻ ബിനോയുടെ ഡി എൻ എ പരിശോധന നടത്തിയത് 2019 ജൂലൈ 29 മുംബൈയിലെ ജെ ജെ ഹോസ്പിറ്റലിലായിരുന്നു രക്തപരിശോധന. ക്രിമിനൽ നടപടിക്രമം വകുപ്പ് 53A പ്രകാരമാണ് കേസിലെ പ്രതികൂടിയായ ബിനോയുടെ ഡി എൻ എ പരിശോധന നടത്തിയത്. രക്തപരിശോധനാ ഫലം 2 ആഴ്ചയ്ക്കകം സമർപ്പിക്കണമെന്നായിരുന്നു മുംബൈ ഹൈക്കോടതിയുടെ നിർദ്ദേശം. പരമാവധി 3 ആഴ്ചയാണ് രക്തപരിശോധനാ ഫലം ലഭിക്കാനെടുക്കുന്ന സമയം. ഡി എൻ എ പരിശോധന കഴിഞ്ഞിട്ട് 3 മാസങ്ങളാകാറായി. എന്നിട്ടും ജെ ജെ ഹോസ്പിറ്റലിലെ ഫോറൻസിക് ലാബിലെ ജീവനക്കാർ നിരുത്തരവാദിത്തപരമായ സമീപനം തുടരുകയാണ്. നേരത്തെ കൂപ്പർ ആശുപത്രിയിൽ നിശ്ചയിച്ചിരുന്ന ഡി എൻ എ പരിശോധന ജെ ജെ ആശുപത്രിയിലേക്ക് മാറ്റിയത് തന്നെ സംശയാസ്പദമായിരുന്നു. ഇതിൽ ഒത്തുകളിയുണ്ടെന്ന് വരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഫോറൻസിക് ലാബിലെ ജീവനക്കാർ പലവിധ കാരണങ്ങൾ പറഞ്ഞ ഡി എൻ എ പരിശോധന ഫലം വൈകിപ്പിക്കുമ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ് കാറ്റിൽ പറത്തുന്നത്. പീഡനക്കേസിൽ തനിക്കെതിരായ FIR റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിനോയ് കോടിയേരി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് അന്വേഷണ സംഘം ഡി എൻ എ പരിശോധന ഫലം വൈകുമെന്ന് കോടതിയെ അറിയിച്ചത്. ലാബിൽ നേരത്തെയുള്ള നിരവധി കേസുകളുടെ പരിശോധന നടക്കാനുണ്ടെന്നാണ് ഇതിന് തടസ്സമായി ഇവർ ഉന്നയിക്കുന്നത്. നിരവധി കേസുകളൊക്കെ കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ പരിഗണിക്കേണ്ട ഒരു കേസാണോ ഇതെന്നാണ് പരക്കെ ഉയരുന്ന ചോദ്യം. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ ഉൾപ്പെട്ട അതീവ പ്രാധാന്യമുള്ള കേസിൽ ഡി എൻ എ പരിശോധന ഫലം കോടതി നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ച് വൈകിപ്പിക്കുന്നത് പൊതുജനങ്ങളിൽ സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. 2 ആഴ്ചകളിൽ ബിനോയുടെ ഡി എൻ എ പരിശോധന ഫലം മുദ്രവെച്ച കവറിൽ ഹൈക്കോടതി രജിസ്ട്രാർക്ക് കൈമാറണമെന്നായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. അതേസമയം ബിനോയ് കോടിയേരി സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് 2021 ജൂൺ 9 മാറ്റിവെച്ചിട്ടുണ്ട്. മുംബൈ ഓഷിവാര പോലീസാണ് ബിനോയ് കോടിയേരിക്കെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തത്. യുവതിയുടെ കുട്ടിയുടെ പിതാവ് ബിനോയ് കോടിയേരിയാണെന്ന് തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്നും പോലീസ് കോടതി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഡി എൻ എ പരിശോധന നടത്താൻ ബിനോയ് വിസമ്മതിച്ചെങ്കിലും പിന്നീട് കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് രക്തസാമ്പിൾ നൽകുകയായിരുന്നു. ഇതിനിടെയാണ് തനിക്കെതിരെയുള്ള FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിനോയ് കോടിയേരി ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ബിനോയ് കോടിയേരിക്കെതിരെ പരാതി നൽകിയ ബീഹാരി ബാർ ഡാൻസറുടെ നീക്കങ്ങളാണ്. 5 കോടി രൂപയാണ് യുവതി ബിനോയിയോട് ആവശ്യപ്പെട്ടതെന്നായിരുന്നു വാർത്തകൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി യുവതി ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ബിനോയിയും തന്റെ കുഞ്ഞും ഒപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആരവ് ബിനോയ് പപ്പയുടെ കാർബൺ കോപ്പിയാണെന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഫോട്ടോ പങ്കുവച്ചത്. യുവതിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലും കവർ പേജുകളുമല്ല ഇപ്പോൾ ബിനോയ് കോടിയേരിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ്. ബിനോയിയെ പ്രതിസന്ധിയിലാക്കുന്ന കൂടുതൽ ചിത്രങ്ങൾ വരും ദിവസങ്ങളിൽ യുവതി പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. അബ്ബാസ് മുഖ്താറാണ് യുവതിയുടെ അഭിഭാഷകൻ. വിവാഹ വാഗ്ദാനം നൽകി ബീഹാർ യുവതിയെ ലൈംഗിക ദുരുപയോഗം ചെയ്തെന്ന കേസ് ഒത്തുതീർപ്പാക്കാൻ ബിനോയ് കോടിയേരി ശ്രമിച്ചതിന്റെ ശബ്ദരേഖ പുറത്തായതും ബിനോയ്ക്ക് തിരിച്ചടിയായിരുന്നു. 5 കോടി രൂപ ആവശ്യപ്പെട്ട് യുവതി വക്കീൽ മുഖേന നോട്ടീസ് അയച്ചതിനെ തുടർന്ന് ബിനോയ് ജനുവരി 10 അവരെ വിളിച്ചതിന്റെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കാൻ ബിനോയ് തന്നെ കോടതിയിൽ ശബ്ദരേഖ ഹാജരാക്കിയിരുന്നു. ഈ ശബ്ദരേഖ പുറത്തായിരുന്നു. വെബ് ഡെസ്ക്, തത്തുമയ ന്യൂസ്.